ഫ്ലിക്കറിന്റെ ദീപങ്ങളുടെ ഉത്സവം. ഒരു വലിയ പച്ച പൂന്തോട്ടത്തിന്റെ ഒരു നല്ല കോണിൽ ഫ്ലിക്കർ എന്നു പേരുള്ള ഒരു ചെറിയ മിന്നാമിനുങ്ങ് താമസിച്ചിരുന്നു. മറ്റെന്തിനേക്കാളും ഫ്ലിക്കർ തന്റെ ചിറകുകളിൽ പതിക്കുന്ന ചൂടുള്ള സൂര്യരശ്മികളെ സ്നേഹിച്ചിരുന്നു. കാരണം അവനൊരു രഹസ്യമുണ്ടായിരുന്നു. അവന് ഇരുട്ടിനെ ഭയമായിരുന്നു. രാത്രി വളരെ വലുതും നിഴലുകൾ നിറഞ്ഞതുമാണ്. അമ്മ അവനെ ഒരു പൂവിതൾ കിടക്കയിൽ ഉറക്കുമ്പോൾ അവൻ മന്ത്രിക്കും, എപ്പോഴും പകലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വൈകുന്നേരം പുതിയൊന്ന് സംഭവിച്ചു. പൂന്തോട്ടത്തിനടുത്തുള്ള വലിയ വീടിന്റെ ജനലുകളിൽ ചെറിയ ഊഷ്മളമായ വെളിച്ചങ്ങൾ വിരിയാൻ തുടങ്ങി. നിഴലുകളെ അകറ്റി പിടിച്ചുവെച്ച ചെറിയ നക്ഷത്രങ്ങളെപ്പോലെ അവ തിളങ്ങി. അതെന്താ അമ്മേ? ഫ്ലിക്കർ ജിജ്ഞാസയോടെ സ്വന്തം വെളിച്ചം മിന്നിച്ചുകൊണ്ട് ചോദിച്ചു. അതെ എന്റെ പൊന്നെ, ദീപാവലിയുടെ വെളിച്ചമാണ്, അവന്റെ അമ്മ പതിയെ മൂളി. ഇരുട്ടിന്മേൽ വെളിച്ചം വിജയിക്കുന്നത് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണിത്. പെട്ടെന്ന് അവർക്കു മുകളിലുള്ള ആകാശം വർണ്ണങ്ങളുടെ ഒരു പെരുമഴയായി പൊട്ടിത്തെറിച്ചു. ചിറി, പൊട്ടി ശബ്ദത്തോടെ ചുവപ്പും പച്ചയും സ്വർണ്ണനിറവുമുള്ള പ്രകാശത്തിന്റെ ഉറവകൾ ഇരുട്ടിൽ നൃത്തം ചെയ്തു. ഉച്ചത്തിലുള്ള ശബ്ദങ്ങളിൽ ഞെട്ടി ഫ്ലിക്കർ ഒരു വലിയ ഇലയുടെ പിന്നിലേക്ക് പാഞ്ഞു. കണ്ടോ, അവന്റെ അമ്മ സൗമ്യമായി പറഞ്ഞു. ആളുകൾ ധൈര്യം കാണിക്കുകയാണ്, അവരുടെ വെളിച്ചവും ശബ്ദവും ഉപയോഗിച്ച് ഇരുട്ടിനെ നിറയ്ക്കുന്നു. ഫ്ലിക്കർ പുറത്തേക്കെത്തി നോക്കി. ജനലുകളിലെ സ്ഥിരവും ഊഷ്മളവുമായ വിളക്കുകൾ അവൻ കണ്ടു. ആകാശത്തിലെ തിളക്കമുള്ളതും സന്തോഷകരവുമായ കരിമരുന്നു പ്രയോഗം അവൻ കണ്ടു. പിന്നെ അവൻ സ്വന്തം ശരീരത്തിലേക്ക് നോക്കി തന്റെ സ്വന്തം വെളിച്ചം കണ്ടു. എനിക്കുമൊരു വെളിച്ചമുണ്ട്, അവൻ തിരിച്ചറിഞ്ഞു. സന്തോഷകരമായൊരു ചെറിയ മൂളൽ അവനിലൂടെ കടന്നുപോയി. എനിക്ക് ധൈര്യശാലിയാകാൻ കഴിയും. രാത്രിയെ പ്രകാശപൂരിതമാക്കാൻ എനിക്ക് സഹായിക്കാനാകും. അവൻ ഇലകളുടെ സുരക്ഷിതത്വത്തിൽ നിന്ന് പുറത്തേക്ക് പറന്ന് തന്റെ വെളിച്ചം തിളക്കത്തോടെ മിന്നിച്ചു. ഓൺ! താമസിയാതെ ദൂരെ മറ്റൊരു ചെറിയ വെളിച്ചം തിരികെ മിന്നി. പിന്നെ മറ്റൊന്ന്, വീണ്ടും മറ്റൊന്ന്. പൂന്തോട്ടത്തിലുടനീളം മിന്നാമിനുങ്ങുകൾ നൃത്തം ചെയ്തു. അവരുടേതായ ചുറ്റിത്തിരിയുന്ന തിളങ്ങുന്ന ഉത്സവം സൃഷ്ടിച്ചു. ഒരു കാലത്ത് ഇരുട്ടിനെ ഭയപ്പെട്ടിരുന്ന ചെറിയ മിന്നാമിനുങ്ങായ ഫ്ലിക്കർ എല്ലാവരേക്കാളും തിളക്കത്തോടെ തന്റെ വെളിച്ചം പ്രകാശിപ്പിച്ചു.